യെസ് ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ലീനിയർ ഡിമാൻഡ് എന്താണെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. എ ലീനിയർ ഡിമാൻഡ് കർവ് ഈസ് ദ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ പ്രൈസ് ഓഫ് എ ഗുഡ് ആൻഡ് ദ ക്വാണ്ടിറ്റി ഓഫ് ദാറ്റ് ഗുഡ് കൺസ്യൂമേഴ്സ് ആർ വില്ലിംഗ് ടു പേ അറ്റ് എ സെർട്ടൺ പ്രൈസ് അറ്റ് എ പോയിന്റ് ഓഫ് ടൈം. അതായത് ലീനിയർ ഡിമാൻഡ് കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പ്രൈസും ക്വാണ്ടിറ്റിയും തമ്മിലുള്ള ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ ലീനിയർ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത്. അതിനെ നമ്മളൊരു ഇക്വേഷന്റെ രൂപത്തിൽ എഴുതാൻ പറ്റും. ഓക്കെ, ആ ഫംഗ്ഷനെ, അതായത് പ്രൈസും ഡിമാൻഡും തമ്മിലുള്ള ഫംഗ്ഷനെ നമുക്കൊരു ഇക്വേഷനായിട്ട് എഴുതാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമ്മൾ അത് വരച്ചു നോക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുക? ഒരു സ്ട്രെയിറ്റ് ലൈൻ ഡിമാൻഡ് കർവ് കിട്ടും. അത്തരത്തിലുള്ളതിനെയാണ് നമ്മൾ ലീനിയർ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത്. ആ ഇക്വേഷൻ എന്താണ്? ഡി പി ഇസ് ഈക്വൽ ടു എ മൈനസ് ബി പി. ഡി പി എന്ന് പറഞ്ഞ ക്വാണ്ടിറ്റി ഡിമാൻഡ് അറ്റ് പ്രൈസ് പി എന്നാണ് അർത്ഥം. ഓക്കെ, ഇവിടെ പി എന്ന് പറഞ്ഞാൽ എന്താ? പ്രൈസ് എന്നുള്ളതാണ്. എയും ബിയും രണ്ട് കോൺസ്റ്റന്റ്സ് ആണ്. എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പിന്നെ കർവിന്റെ ഹോറിസോണ്ടൽ ഇന്റർസെപ്റ്റിനെയാണ് എ എന്ന് പറയുക. ഈ പോയിന്റിനെയാണ് എ എന്ന് പറയുക. ഓക്കെ, എവിടെയാണോ ഡിമാൻഡ് കർവ് എക്സ് ആക്സിസിനെ കൂട്ടിമുട്ടുന്നത് അതിനെയാണ് എ എന്ന് പറയുക. അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശ്രദ്ധിക്കുക, ഈ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് സൂചിപ്പിക്കുന്നത് വില സീറോ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധനം ആ ഗുഡ് സൗജന്യമായിട്ട് കൊടുക്കാന്ന് പറയുകയാണെങ്കിൽ ഒരു കൺസ്യൂമർ എത്ര ആ സാധനം വാങ്ങും എന്നുള്ളതാണ് എ എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ലോപ്പാണ്, ഈ സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പാണ്, നമ്മുടെ ഡിമാൻഡ് കർവിന്റെ സ്ലോപ്പിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വേർ എ ഈസ് ദ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് വിച്ച് റെപ്രസെന്റ് ദ ക്വാണ്ടിറ്റി ഡിമാൻഡ് വെൻ ദ പ്രൈസ് ഈസ് സീറോ. ഓക്കെ, ഇനി മൈനസ് ബി ഈസ് ദ സ്ലോപ്പ് ഓഫ് ദ ഡിമാൻഡ് കർവ്. എന്തിനാണ് ബീന്റെ അടുത്ത് മൈനസ് വന്നത്? എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിയാം ഡിമാൻഡ് കർവ് എങ്ങോട്ട് ചെരിഞ്ഞിരിക്കുന്നതാണ്? താഴേക്ക് ചെരിഞ്ഞിരിക്കുന്നത്. താഴേക്ക് ചെരിഞ്ഞിരിക്കുന്ന എല്ലാ കർവ്സിന്റെയും സ്ലോപ്പ് എഴുതുന്ന സമയത്ത് നമ്മൾ അവിടെ എന്ത് ചിഹ്നം ഇടണം? നെഗറ്റീവ് ചിഹ്നം ഇടണം. ഓക്കെ, ഇനി വേർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്താന്ന് നോക്കാം. ഈ ഡിമാൻഡ് കർവ് വൈ ആക്സിസിനെ കൂട്ടിമുട്ടുന്ന പോയിന്റിനെയാണ് നമ്മൾ വേർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. അത് എത്രയാണ്? അതെന്താണ്? എ ബൈ ബി ആണ്. ഓക്കെ, വേർട്ടിക്കൽ ഇന്റർസെപ്റ്റ്. അപ്പൊ എ ബൈ ബി ഇസ് ദ വേർട്ടിക്കൽ ഇന്റർസെപ്റ്റ്. അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് സൂചിപ്പിക്കുന്ന ഈ കൺസ്യൂമർ വില എത്രയാവുമ്പം, ഇതിലിപ്പം എക്സാമ്പിളില് മേ എന്ന് പറഞ്ഞ കുട്ടി ഐസ്ക്രീം വാങ്ങാൻ പോണതാണ് എക്സാമ്പിൾ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ $3 കോൺ ഐസ്ക്രീമിന് $3 ആവുന്ന സമയത്ത് മേ എന്ന് പറഞ്ഞ കുട്ടി അത് വാങ്ങണ്ടാന്ന് തീരുമാനിക്കും. അപ്പൊ ഏത് പ്രൈസിലാണോ കൺസംഷൻ സീറോ ആവുന്നത് അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വേർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? എ ബൈ ബി ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഇതാണ് ഡിമാൻഡ് കർവിന്റെ ഇക്വേഷൻ ആണ് ഡി പി ഈസ് ഈക്വൽ ടു എ മൈനസ് ബി പി. വേർ പി, പി എന്തിന്റെ ഇടയിലായിരിക്കണം? പി ഷുഡ് ബി ബിറ്റ്വീൻ സീറോ ആൻഡ് എ ബൈ ബി. സീറോയും ആവാം എ ബൈ ബിയും ആവാം, അതിന്റെ ഇടയിലുള്ളതും ആവാം. ഓക്കെ, അതാണ് ഇതിന്റെ അർത്ഥം. ഇനി എ ബൈ ബിനേക്കാൾ വലിയ വിലയാണ് വരുന്നതെങ്കിൽ ഡിമാൻഡ് എന്തായിരിക്കും? സീറോ. അതാണ് ഇവിടെ എ ബൈ ബി. എ ബൈ ബി ഈ ഇതിൽ, ഈ ഇക്വേഷൻ പ്രകാരം 3 എ ബൈ ബി എന്ന് പറയുന്നത്, വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് പറയുന്നത്. ഇതാണ് ഈ കുട്ടിയുടെ പിന്നെ ലീനിയർ ഡിമാൻഡിന്റെ ഇക്വേഷൻ. ഡി പി ഇസ് ഈക്വൽ ടു 12 - 4 പി. അതിൽ 12 എന്നുള്ളത് എയും 4 എന്നുള്ളത് ബിയുമാണ്. അപ്പൊ എ ബൈ ബി 12 - 4 എത്രയാണ്? 3 എന്നാണ്. കണ്ടോ, 3 നമ്മുടെ മേ എന്തിന്റെ കൺസംഷൻ നിർത്തി? ഐസ്ക്രീമിന്റെ കൺസംഷൻ നിർത്തി. മനസ്സിലായില്ലേ? അപ്പൊ അതിന് മുകളിലേക്ക് വില വരികയാണെങ്കിൽ, പി ഗ്രേറ്റർ ദാൻ എ ബൈ ബി ആവുകയാണെങ്കിൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് എന്തായി മാറും? സീറോ ആയി മാറും. അതാണ് ഇങ്ങനെ ഇക്വേഷൻ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഡി പി ഇസ് ഈക്വൽ ടു എ മൈനസ് ബി പി, വേർ പി ഷുഡ് ബി ഇൻ ബിറ്റ്വീൻ ഓർ ഈക്വൽ ടു സീറോ ആൻഡ് എ ബൈ ബി. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഇക്വേഷൻ. ഡി പി ഇസ് ഈക്വൽ ടു സീറോ വെൻ പി ഈസ് ഗ്രേറ്റർ ദാൻ എ ബൈ ബി. എ ബൈ ബിനേക്കാൾ ഗ്രേറ്റർ കൂടുതലാണെങ്കിൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ദ സ്ലോപ്പ് ഓഫ് ദ ഡിമാൻഡ് കർവ്,
അതായത് ബി എന്ന് പറയുന്ന സംഭവം, ബീന്റെ നാല് മൈനസ് മാറ്റിയിട്ടുള്ള നാല് എന്നുള്ളത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. സ്ലോപ്പ് ഓഫ് ദി ഡിമാൻഡ് കർവ് മെഷേഴ്സ് ദ റേറ്റ് അറ്റ് വിച്ച് ഡിമാൻഡ് ചേഞ്ചസ് വിത്ത് റെസ്പെക്ട് ടു ഇറ്റ്സ് പ്രൈസ്. പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് എത്ര കണ്ടിട്ടാണ് കുറയുന്നത്, ഒരു യൂണിറ്റ് പ്രൈസ് കൂടുമ്പം എത്ര യൂണിറ്റ് ഡിമാൻഡ് കുറയുന്നു എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഫോർ എ യൂണിറ്റ് ഇൻക്രീസ് ഇൻ പ്രൈസ് ഓഫ് ദ ഗുഡ് ദ ഡിമാൻഡ് ഫോൾസ് ബൈ ബി. ഇപ്പം ഈ എക്സാമ്പിൾ ഇവിടെ ഷെഡ്യൂൾ തന്നിട്ടുണ്ട് മേ എന്ന് പറഞ്ഞ കുട്ടിയുടെ. സീറോ പ്രൈസ് ആകുമ്പോൾ അവൾ എത്ര ഐസ്ക്രീം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, 12 ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. വൺ യൂണിറ്റ് ആവുന്ന സമയത്ത് അത് എത്ര കുറഞ്ഞിട്ടുണ്ട്, 8. മനസ്സിലായില്ലേ? അപ്പൊ ബി എന്നുള്ളത് എന്തിനെയാണ് സൂചിക്കുന്നത്, 12 - 8 = 4 എന്നുള്ളതാണ് ബി എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. ഇനി ഈ ഡിമാൻഡ് കർവ് ഡിമാൻഡ് ഷെഡ്യൂൾ വെച്ചിട്ട് നമ്മൾ ഈ ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെയാണ് കിട്ടുക. സീറോ പ്രൈസിൽ 12 ഇവിടെ അടയാളപ്പെടുത്തി, 50 പൈസയ്ക്ക് 10 എന്നുള്ളത് അടയാളപ്പെടുത്തി, 1 rupees - 8 എന്നുള്ളത്, 1 rupee ഇവിടെയാണ് റുപ്പി പ്രൈസ് ഇവിടെയാണ് ഉണ്ടാവുക, 1 rupees - 8 8 ഇതാ അവിടെ. ഓക്കെ, 1 rupees - 8, 150 - 6 150 - 6 എന്നുള്ളത് അടയാളപ്പെടുത്തി, 2 എന്നുള്ളതിന് 4 എന്നുള്ളത് അടയാളപ്പെടുത്തി, പിന്നെ 250 എത്രയാണ്, 2 ആണ് അവൾ വാങ്ങുന്നത്, 3 ആകുമ്പോഴത്തേക്ക് എന്തായി, 0 ആയിട്ട് മാറി. അപ്പൊ അതിനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വരച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി, സ്ട്രെയിറ്റ് ലൈൻ കിട്ടി. ഇത് തന്നെ നമ്മൾക്ക് കിട്ടും എങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എ എന്താണ് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് എ ഇസ് ഈക്വൽ ടു 12 അതിവിടെ അടയാളപ്പെടുത്തുക, വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എ ബൈ ബി 12 by 4 ഇസ് ഈക്വൽ ടു 3 അതെവിടെ അടയാളപ്പെടുത്തുക, ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് രണ്ടും കൂടി കൂട്ടിമുട്ടിച്ചാലും ഇതേ കർവ് നമ്മൾക്ക് കിട്ടും. ഓക്കെ, ഇത് നല്ല എളുപ്പമുള്ളതാണെന്ന് തോന്നുന്നു. അപ്പൊ എന്താണ് ലീനിയർ ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഡിമാൻഡ് കർവ് കിട്ടുന്ന ഡിമാൻഡിനെയാണ് നമ്മൾ ലീനിയർ ഡിമാൻഡ് എന്ന് പറയുന്നത്. അതിന്റെ ഇക്വേഷൻ DP = A - BP എന്നാണ്. ഇത്രയും കാര്യങ്ങൾ, ബാക്കി ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. സിമ്പിളാണ്, ഇത് ഇന്ന് തന്നെ പഠിക്കണം. പല പ്രാവശ്യം വീഡിയോ കണ്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഒന്നും കൂടി വേണമെങ്കിൽ ഞാൻ പറയാം, എന്താണ് പറയാനുള്ളത്, DP = A - BP അല്ലെ. DP എന്നുള്ളത് ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ആണ്, പി എന്നുള്ളത് പ്രൈസ് ആണ്, എയും ബിയും കോൺസ്റ്റന്റ് ആണ്. എ സൂചിപ്പിക്കുന്നത് പ്രൈസ് 0 ആകുമ്പോൾ ഈ കൺസ്യൂമർ എത്ര ക്വാണ്ടിറ്റി വാങ്ങും എന്നുള്ളതാണ്, ഇവിടുത്തെ 12 ആണ്. ബി എന്നുള്ളത് സൂചിപ്പിക്കുന്നത് ഓരോ യൂണിറ്റ് പ്രൈസ് കുറയുമ്പോഴും ഇവയാള് എത്ര ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കൂട്ടും എന്നുള്ളതാണ്. ഇവിടെ ഒരു യൂണിറ്റ് ആവണം, 0 നിന്നും ഒരു യൂണിറ്റ്, 0 നിന്നും 1 എത്തിയപ്പം ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസം നോക്കുക, 12 - 8 12 - 8 എത്രയായി, 4 ആയി. ഇനി 1 നിന്നും 2, 2 എത്തുമ്പോൾ 8 - 4 എത്ര കിട്ടി, 4 കിട്ടി. 2 നിന്നും 3 എന്ന് പറയുമ്പോൾ 4 - 0 എത്രയാ, 4. അതിനെയാണ് നമ്മൾ സ്ലോപ്പ് എന്ന് വിളിക്കുന്നത്. സ്ലോപ്പ് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും, കാരണം ഇത് താഴേക്ക് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ ലീനിയർ ഡിമാൻഡ് കർവിൽ പഠിക്കാനുള്ളത്. 2-3 പ്രാവശ്യം കണ്ടു നോക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കാം.